ദിവ്യോത്തമ പുരുഷൻ ആ ഏകാന്ത സ്ഥലത്തിലുള്ള എന്റെ ഉദ്യമങ്ങളെ കണ്ട് ഗാംഭീര്യത്തോടെ ഹൃദ്യമായ വചനങ്ങളാൽ എന്റെ വ്യസനത്തെ ലഘൂകരിക്കുന്നതിനായി എന്നോട് ഇപ്രകാരം സംവദിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. മാതാജി കയറി. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. കൃഷ്ണ മാതാജി. പ്രണാമം മാതാജി. ഒന്നുകൂടെ ചെല്ലും. ചെല്ലിക്കോളൂ മാതാജി, ഒന്നും കൂടെ. മാതാജി ഇപ്പം 21 ഓ നമോ ഭഗവതേ വാസുദേവായ. ഹന്താസ്മി ജന്മനി ഭവാത്മാ മാം ദൃഷ്ടുമിഹാർഹതി അവിപക്വകഷായാണാം ദുർദശോ അഹം കുയോഗിനാം. വിവർത്തനം ശ്രീല പ്രഭാതിക്ക് ജയ്. ഭഗവാൻ അരുളി ചെയ്തു, അല്ലയോ നാരദ, ഈ ജന്മത്തിൽ താങ്കൾക്ക് ഇനി എന്നെ ദർശിക്കാൻ സാധിക്കുന്നതല്ല. അതിൽ ഞാൻ അനുതപിക്കുന്നു. സേവനത്തിൽ അപൂർണരും സർവഭൗതിക മാലിന്യങ്ങളിൽ നിന്നും പൂർണ്ണമായും സ്വതന്ത്രരാകാത്തവരുമായ വ്യക്തികൾക്ക് എന്നെ ദർശിക്കാനാവില്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമ മാതാജി. മാതാജിയുടെ വായിക്കട്ടെ. അടുത്ത വായിക്കട്ടെ. ശ്ലോക 22. ഓം നമോ ഭഗവതേ വാസുദേവായ. സഹൃദ്യദർശിതം രൂപമേതത് കാമായ തേ അനഘ മത്കാമ ശനകൈ സാധു സർവാൻ മുഞ്ചതി ഹൃച്ചയാൻ. വിവർത്തനം. അല്ലയോ പുണ്യാത്മൻ, അങ്ങ് ഒരിക്കൽ മാത്രമേ എന്റെ സ്വരൂപത്തെ ദർശിച്ചുള്ളൂ. അത് എനിക്ക് വേണ്ടിയുള്ള താങ്കളുടെ അഭിലാഷത്തെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി മാത്രമാണ്. എന്തെന്നാൽ എത്രയധികം താങ്കൾ എനിക്ക് വേണ്ടി ആശിക്കുന്നുവോ അത്രയും താങ്കൾ സർവഭൗതിക ആഗ്രഹങ്ങളിൽ നിന്നും സ്വതന്ത്രനാകും. പങ്കജാക്ഷി മാതാജി വായിച്ചോളൂ. ഹരേ കൃഷ്ണ മാതാജി. വായിച്ചോളൂ. ഓം നമോ ഭഗവതേ വാസുദേവായ. സൽസേവയാ ദീർഘയാ ബീജാദ മയി ദൃഢ മതിഹി ഹിത്വാ വാദിമീപം ലോകം ഗന്ധ്വാമഞ്ജന താമസി. വിവർത്തനം. പ്രഭുപാദർക്ക് ജയോ. അല്പദിനങ്ങളാണെങ്കിൽ പോലും നിരാപേക്ഷ സത്യത്തെ സേവിക്കുന്നത് മൂലം എന്നിൽ സ്ഥിരവും ദൃഢവുമായ ബുദ്ധി ഒരു ഭക്തന് പ്രാപ്തമാകുന്നു. തൽഫലമായി പരിതാപാർഹമായ വർത്തമാന ഭൗതിക ലോകങ്ങൾ ഉപേക്ഷിച്ച ശേഷം അതീന്ദ്ര ലോകത്തിൽ അവൻ എന്റെ സഹചരനായി തീരുന്നു. ഹരേ കൃഷ്ണ മാതാജി. പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഒരെണ്ണം കൂടി വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ശരി മാതാജി. ഹരേ കൃഷ്ണ. മതിർമയി നിബധ്യേയം നാവിവിദ്യതേ ഹർഗജി പ്രജാസർഗ നിരോധ അവിസ്മൃതിശ്ച മദനുഗ്രഹാത്. വിവർത്തനം. അല്പാവധികൾ ആണെങ്കിൽ പോലും നിരപേക്ഷ സത്യത്തെ സേവിക്കുന്നത് മൂലം എന്നിൽ സ്ഥിരവും ദൃഢവുമായ ബുദ്ധി. 24 മാതാജി. ശരി മാതാജി. എന്റെ ഭക്തിയിൽ നിരതമായ ബുദ്ധി ഒരു സമയത്തും വിഫലമാവുകയില്ല. സൃഷ്ടിവേളയിലും അതുപോലെ തന്നെ ഉന്മൂലത്തിന്റെ സമയത്തിൽ പോലും എന്റെ കൃപയാൽ താങ്കളുടെ സ്മരണ നിർവിഘ്നം തുടരും. ശരിയല്ലേ മാതാജി? അത് ബിന്ദു മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ഏതാവതുക്തോ പരരാമ തന്മഹത് ഭൂതം നഭോലിംഗമലിംഗമീശ്വരം അഹം ച തസ്മൈ മഹതാം മഹീയസേ ശീഷ്ണാവനാമം വിദധേ അനുകമ്പിതഃ. ശ്രീല പ്രഭുപാദ് കി ജയ്. വിവർത്തനം. അനന്തരം ശബ്ദരൂപം പൂണ്ടവനും നേത്രങ്ങൾക്ക് അഗോചരനും എന്നാൽ സർവാതിശയനുമായ ആ പരമാധികാരി സംസാരം പര്യവസാനിപ്പിച്ചു. കൃതജ്ഞത തോന്നിയ ഞാൻ ശിരസ്സു വണങ്ങി ഭഗവാനെ പ്രണമിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഞാൻ വായിക്കട്ടെ. ശ്ലോകം 26. നാമാന്യനന്ദസ്യ ഹതത്ര വപടൻ ഗുഹ്യാനി ഭദ്രാണി കൃതാനി ച സ്മരൻ ഗാംഭര്യടം സ്തുഷ്ടമനാഗത സ്പൃഹ കാലം പ്രതീക്ഷൻ വിമതോ വിമത്സരഃ. വിവർത്തനം. ശ്രീല പ്രഭുപാദ് കി ജയ്. ആത്മാർത്ഥ ഭഗവത് ഭക്തന്റെ ജീവിതം ഇപ്രകാരം ഒരു കഞ്ചുകത്താൽ ആവരണം ചെയ്തുകൊണ്ട് ശ്രീ നാരദമുനി വിശദമാക്കി. അത്തരമൊരു ഭക്തൻ ഭഗവാനാൽ അല്ലെങ്കിൽ ഭഗവാന്റെ ഉത്തമ വിശ്വാസയോഗ്യനായ യഥാർത്ഥ ആത്മീയാചാര്യനാൽ
ദീക്ഷ സ്വീകരിച്ച ശേഷം ഭഗവത് മാഹാത്മ്യ ജപത്തെ അത്യന്തം ഗൗരവപരമായി ഏറ്റെടുത്ത് ഭഗവത് മാഹാത്മ്യങ്ങൾ മറ്റുള്ളവരെ ശ്രവിപ്പിക്കാനായി വിശ്വം മുഴുവൻ സഞ്ചരിക്കുന്നു. അത്തരം ഭക്തർക്ക് ഭൗതിക നേട്ടത്തിൽ യാതൊരു താല്പര്യവുമില്ല. ഭഗവത് ധാമത്തിലേക്ക് മടങ്ങിച്ചെല്ലുക എന്ന ഏക അഭിലാഷമാണ് അവരെ നയിക്കുന്നത്. കഥാനുചിതമായി ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് അവർ പ്രതീക്ഷിച്ചിരിക്കുന്നു. ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവുക എന്ന അത്യുന്നതമായ ജീവിത ലക്ഷ്യമുള്ളത് കൊണ്ട് അവർക്ക് ആരോടും യാതൊരു മാത്സര്യ ബുദ്ധിയോ ഭഗവത് സന്നിധിയിലേക്ക് മടങ്ങിപ്പോവാൻ യോഗ്യരായി തീർന്നതിന്റെ അഹങ്കാര ഗർവോ ഇല്ല. ഭഗവാന്റെ ദിവ്യനാമം, മാഹാത്മ്യങ്ങൾ, ലീലകൾ എന്നിവ സ്മരിക്കുകയും ജപിക്കുകയും പിന്നെ സ്വന്തം ഗ്രഹണ ശക്തിക്കനുസരിച്ച് യാതൊരു ഭൗതിക നേട്ട ഉദ്ദേശങ്ങളും ഇല്ലാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായി സന്ദേശ വിതരണം നടത്തുകയുമാണ് അവരുടെ ഏക ദൗത്യം. ഹരേ കൃഷ്ണ മാതാജി. ഭാവാർത്ഥം വായിച്ചല്ലയോ? തോന വായിച്ചല്ലേ? ഭാവാർത്ഥം വായിച്ചേ. ഭാവാർത്ഥം ഇല്ലല്ലോ. ഇതില് ഭാവാർത്ഥം വിവർത്തനം വായിച്ചു. മാത്രമേ ഞാനും ഉള്ളൂ. ബുക്കിൽ ഭാവാർത്ഥം നോക്കുമായിരുന്നു മാതാജി. അത് അതെയോ? ഭാവാർത്ഥമാ. ആ പക്ഷെ വിവർത്തനം അല്ല. ഇതിലെ വിവർത്തനം വേറെ ഇല്ലല്ലോ. ഞങ്ങളത് വേറെ ഉണ്ട്. ഹരേ കൃഷ്ണ. തുടങ്ങാമോ? ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമ ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരേ. നഷ്ടപ്രായേഷ ഭദ്രേഷോ നിത്യം ഭാഗവത ഹൃദയ ഭഗവതി ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. ഭൂമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിന്നിധി നാമിനേ. നമാചാര്യപാദായ നിധായ കൃപപ്രദായിനേ ഗൗരകഥാധാമദായ നഗരഗ്രാമതാരിണേ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ റിസ്പോൺ മംഗലാപുരത്തിന്റെ ഭാഗവതം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. എന്റെ ആള് പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആൾക്കാർ കയറുന്നേ ഉള്ളൂ മാതാജി. നാളെ ഇനി ചിലപ്പോ ക്ലാസ് 7:30 ഓക്കെ. നാളെ മുതലേ പരീക്ഷ തുടങ്ങുന്നുണ്ട്. അപ്പൊ 7:30 ശ്രദ്ധിച്ചോ വന്ന്. ഓക്കെ. ഒരാഴ്ചയുണ്ട് മാതാജി. എത്ര ദിവസം? വെള്ളി വരെ ഉണ്ട് പരീക്ഷ. വെള്ളിയോ അല്ലെങ്കിൽ വേഗം വരെ. ചിലപ്പോ വെള്ളിയാഴ്ച 7:50 അത് ലിങ്ക് ഇടും. അപ്പൊ നോക്കിക്കോന്ന് ശ്രദ്ധിച്ചോ. ഓക്കെ. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. എല്ലാവരും കയറി വരുന്നേ ഉള്ളൂ. നമ്മൾ ഇന്നലെ പഠിച്ചുകൊണ്ടിരുന്നത് ഏതാണ്? ശോക, മോഹ, ഭയം അല്ലെ? ഈ 3 ജീവിത ക്ലേശങ്ങളിൽ നിന്ന് എങ്ങനെ ശ്രീമദ് ഭാഗവത
മനസ്സിലാക്കി ഭക്തിയുത സേവനം ചെയ്യുന്നതിലൂടെ നമുക്ക് മോചനം നേടാം. ശ്രീമദ് ഭാഗവതം നമ്മൾ ശ്രദ്ധിക്കുന്നതിലൂടെ നമുക്ക് ഈ ഭക്തിയുത സേവനത്തിന്റെ ഭാഗമാണ്, ആദ്യത്തെ അവസ്ഥയാണ് ശ്രവണം അല്ലെ. അപ്പൊ അതിലൂടെ തന്നെ നമുക്ക് ഏതൊക്കെ ശോക, മോഹ, പിന്നെ ഭയം അല്ലെ, ശോക, മോഹ, ഭയം ഇവയിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. ഇന്നലെ ഇവിടെ ഇത് പറയുന്നുണ്ട്, ഏതാണ് ഭൗതിക ശരീരം എന്ന മായിക കാരാഗ്രഹത്തെ യഥാർത്ഥ വസ്തുതയായി അംഗീകരിക്കുന്നു. അത്തരം വ്യാജമായ സങ്കീർണതയ്ക്ക് വിധേയരായി വിഭിന്ന ജീവവിഭാഗങ്ങളിലുള്ള ജീവാത്മാക്കൾ വിവിധ രീതിയിൽ വ്യാമോഹിതരാകുന്നു. മോഹം, ശോകം കഴിഞ്ഞു മോഹത്തിനെ കുറിച്ച്. അപ്പൊ എന്താണ്, നമ്മൾ ഭൗതികതയിൽ പലതരത്തില് മോഹിതരാകുന്നു, പല പല മോഹങ്ങൾ, ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതൊക്കെ അനാവശ്യമായിട്ടുള്ള ആഗ്രഹങ്ങളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ അത്യാവശ്യമുള്ള ആഗ്രഹങ്ങളൊക്കെ വേണം, പക്ഷെ ഇതെന്തിനാണ് അനാവശ്യമായിട്ടുള്ള ആഗ്രഹം. ഇപ്പൊ നമ്മൾക്ക് കോടീശ്വരനാകണം എന്നൊക്കെയുള്ള ആവശ്യങ്ങളൊക്കെ, ആഗ്രഹങ്ങളൊക്കെ വ്യാമോഹം എന്ന് പറയും. അപ്പൊ അതിൽ വരുന്ന ആളുകളെ കുറിച്ചാണ് അടുത്ത് പറയുന്നത്. അത്യന്ത വികാസം പ്രാപിച്ച മനുഷ്യജീവ അവസ്ഥയിൽ പോലും നമ്മളിപ്പോ ഏറ്റവും ഉന്നതി നിൽക്കുന്ന അവസ്ഥയാണ് അല്ലെ മനുഷ്യജീവിതത്തില്. നമുക്ക് പല പല പുരോഗതികൾ നേടിക്കഴിഞ്ഞു. ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. അപ്പൊ വളരെയധികം വികാസം, അതൊക്കെ നമ്മൾ വികാസം, ഭൗതിക വികാസമാണ് ഈ പറയുന്നതെല്ലാം. അപ്പോഴും എന്താണ്, അതേ വ്യാമോഹം നിരവധി ഇസങ്ങളുടെ രൂപത്തിൽ പ്രബലമായിരിക്കുന്നു. അപ്പൊ ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന കാലഘട്ടത്തിൽ നമ്മളിപ്പോ വോട്ട് ചെയ്യാൻ പോകുന്നതൊക്കെ ഓരോ ഇസത്തിനെ നോക്കിയിട്ടാണ് അല്ലെ. കമ്മ്യൂണിസം, ക്യാപിറ്റലിസം, സോഷ്യലിസം, നാഷണലിസം, ഹ്യൂമാനിറ്റേറിയനിസം തുടങ്ങിയതാണ് ഇസങ്ങൾ. ഇസം എന്ന് വെച്ചാൽ തിയറി എന്നുള്ളതാണ്, തത്വങ്ങൾ. അപ്പൊ ഓരോ തത്വങ്ങളാണ് ഈ ഇസം എന്ന് പറയുന്നത്. കമ്മ്യൂണിസ്റ്റ് ഇസം, കമ്മ്യൂണിസ്റ്റ് തത്വങ്ങൾ. അതാണെന്ന് വെച്ചാൽ തൊഴിലാളി വർഗത്തിനാണ് അധികാരം വേണ്ടത്. ക്യാപിറ്റലിസം എന്ന് പറയുമ്പോൾ മുതലാളി വർഗത്തിന്, അവരാണ് മൂലധനം ഇറക്കുന്നവര്. അപ്പൊ അതില് വിശ്വസിക്കുന്നവരാണ് ക്യാപിറ്റലിസ്റ്റ്. അമേരിക്ക, അതൊക്കെ ക്യാപിറ്റലിസ്റ്റ് കൺട്രീസ് എന്ന് പറയും. സോഷ്യലിസം, ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് രാജ്യമാണ്. എല്ലാവർക്കും തുല്യമായിട്ടുള്ള എല്ലാ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും. അവകാശത്തെക്കുറിച്ച് നമുക്ക് ഓർമ്മയുള്ളൂ, ഉത്തരവാദിത്തത്തെക്കുറിച്ച് ഓർമ്മയില്ല അല്ലെ. നമ്മൾ എന്താണ് നമ്മുടെ അവകാശം എന്ന് നമ്മളെപ്പോഴും, അതുകൊണ്ടാണ് എപ്പോഴും ഇൻകുലാബ് സിന്ദാബാദ് ഒക്കെ വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നമ്മൾ മറക്കുന്നില്ല. അത് ഒരു നാണയത്തിന്റെ രണ്ട് വശങ്ങളാണ്, അവകാശവും ഉത്തരവാദിത്വവും. അപ്പൊ പക്ഷെ ഒന്നിനെ കുറിച്ച് ഓർക്കും, നാഷണലിസം. നമുക്ക് ചില രാജ്യങ്ങളോട്, ഇപ്പൊ പാകിസ്ഥാൻ, അവിടുത്തെ ജനങ്ങൾക്ക് എന്താണ് ഭയങ്കരമായിട്ടുള്ളവര് പറയുന്ന ഭരണത്തിന്, ഒരു മുസ്ലിം രാഷ്ട്രം എന്ന നിലയ്ക്ക്, മുസ്ലിങ്ങളോട്, മുസ്ലിം രാജ്യം എന്ന നിലയ്ക്ക് അതിനോട് അതിയായിട്ടുള്ള ഊറാണ്. അപ്പൊ മുസ്ലിങ്ങളെ അവിടെ പാടുള്ളൂ എന്നൊക്കെ. നമുക്ക് ഇന്ത്യക്കാർക്കും ദേശീയ ബോധം ഉണ്ടെങ്കിൽ നമ്മൾ എല്ലാ വിഭാഗ ആളുകളെയും ഒരേപോലെ കാണാനായിട്ട് നമുക്ക് സാധിക്കുന്നു. അതാണ് സോഷ്യലിസവും കൂടെ ഇവിടെ ഉണ്ട് അല്ലെ. അപ്പൊ നാഷണലിസം ഉണ്ടെങ്കിൽ സോഷ്യലിസം ഇവിടെ പ്രബലമാണ് ഇന്ത്യയിൽ. ഹ്യൂമാനിറ്റേറിയനിസം എന്ന് പറയുമ്പോൾ മനുഷ്യത്വവാദത്തെ കുറിച്ചാണ് അവർ പറയുന്നത്. നമ്മൾ കേട്ടിട്ടുണ്ട് മാനവധർമ്മം, മാധവധർമ്മം അല്ലെ എന്ന് പറയുന്നത്. അങ്ങനെ പറയുന്നത് വാസ്തവത്തിൽ എന്താണ് വേണ്ടത്, മാധവധർമ്മമാണ് മാനവധർമ്മം അല്ലെ. നമ്മൾ മാധവനെ സേവിക്കുമ്പോൾ മനുഷ്യർക്ക് എല്ലാവർക്കും സേവ ചെയ്തതിന് തുല്യമാകും. അപ്പൊ ഇവിടെ പറയുന്ന ഹ്യൂമാനിറ്റേറിയനിസം എന്ന് പറയുമ്പോൾ മാനവ സേവ, മാധവ സേവയെന്ന് അവര് തെറ്റായിട്ട് വ്യാഖ്യാനിക്കുന്നു. അപ്പൊ ഇപ്പോഴത്തെ രാജ്യങ്ങൾ, ഇപ്പോഴത്തെ ലോകത്തില് വളരെയധികം വികാസം പ്രാപിച്ചു ഭൗതികമായിട്ട്. പക്ഷെ നമ്മൾ ഇസത്തിലായിട്ട്, ഇസം കൊണ്ട് നമ്മള് വിഭജിച്ചിരിക്കുകയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഓരോ പാർട്ടിയുടെ ആളുകളായിട്ട് ഇപ്പം മാറിയിരിക്കുകയാണ് അല്ലെ. അപ്പൊ ഭഗവാനെ അങ്ങ് മറക്കും. കമ്മ്യൂണിസ്റ്റുകൾ പലരും ക്ഷേത്രത്തിൽ രഹസ്യമായിട്ട് പോകുമെങ്കിലും പരസ്യമായിട്ട് അവര് പോകത്തില്ല. അവര് പറയും അവിശ്വാസികളാണ്, ദൈവം ഇല്ല എന്നൊക്കെ പറയും. പക്ഷെ രഹസ്യമായിട്ട് അവരുടെ വീട്ടുകാരൊക്കെ അമ്പലവാസികളായിരിക്കും. അപ്പൊ അതാണ് ഇവിടെ പറയുന്നത്. അപ്പൊ നമ്മളെ മനുഷ്യന് എന്ത് ചെയ്യുന്നു, ഓരോ ഇസത്താൽ തിരിക്കപ്പെട്ടിരിക്കുന്നു, ഓരോ തത്വസംഹിതകളാൽ. ഇത് ഭഗവാനുമായിട്ടുള്ള പ്രേമബന്ധത്തെയും വിഭജിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഭഗവാന്
നമുക്ക് ശരിയായിട്ടുള്ള പ്രേമം ഉണ്ടാകാൻ ഇത് തടസ്സമായിട്ട്. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകളുടെ വീട്ടുകാർക്ക് നല്ല ആഗ്രഹം ഉണ്ടെങ്കിലും പരസ്യമായിട്ട് പലരും പോകത്തില്ല. അപ്പൊ ഭഗവാനോടുള്ള അടുപ്പം അങ്ങനെ കുറയ്ക്കേണ്ടി വരുന്നു. തന്മൂലം മനുഷ്യനും തമ്മിലുള്ള സ്നേഹബന്ധത്തെയും വിഭജിക്കുന്നു, അല്ലെ? അപ്പൊ നമ്മൾ സ്നേഹത്തോടെ കഴിയാനായിട്ട് ഈ ഈസങ്ങൾ സമ്മതിക്കുന്നില്ല. ശ്രീമദ് ഭാഗവത വിഷയ ശ്രവണത്തിലൂടെ ഭൗതികതയുടെ ഈ വ്യാജ സങ്കീർണത ദൂരീകരിക്കപ്പെടുന്നു. അപ്പൊ ഭാഗവതം പഠിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും നമ്മളെല്ലാം ഭഗവാന്റെ അംശങ്ങളാണ്, അല്ലെ? ഭഗവാനാണ് യഥാർത്ഥത്തിൽ എല്ലാത്തിന്റെയും നീണ്ടാവ് എന്നെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ഈ എന്താണ് കമ്മ്യൂണിസ്റ്റ് എന്നോ അല്ലെങ്കിൽ ഹ്യൂമാനിസ്റ്റ് എന്നോ അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം, ക്യാപിറ്റലിസ്റ്റ് എന്നോ ഒക്കെയുള്ള വ്യത്യാസം, അതാണ് വ്യാജ സങ്കീർണത എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് വാസ്തവത്തിൽ ഇല്ലാത്തത് ഉണ്ടെന്ന് നമ്മൾ വച്ചേക്കുന്നതാണ്. അതെല്ലാം മാറ്റപ്പെടണം. അപ്രകാരം നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അത്യധികം വ്യഗ്രതയോടെ രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്ന യഥാർത്ഥ സമാധാനം സമൂഹത്തിൽ പ്രാരംഭം കുറിക്കപ്പെടുന്നു. അപ്പൊ എന്ത് ചെയ്യുന്നു ഇവർ? എന്താഗ്രഹിക്കുന്നു? സമാധാനം ആഗ്രഹിക്കുന്നു. പക്ഷെ അത് വേണമെങ്കിൽ നമ്മൾ ശ്രീമദ് ഭാഗവതം പഠിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അത് പഠിച്ചാലാണ് യഥാർത്ഥ സമാധാനം കിട്ടുക എന്നുള്ളതാണ്. മനുഷ്യർ തമ്മിലും രാഷ്ട്രങ്ങൾ തമ്മിലുമുള്ള സമാധാനപരമായ അന്തരീക്ഷം രാഷ്ട്രീയക്കാർ ആഗ്രഹിക്കുന്നുവെങ്കിലും അതേസമയം ഭൗതിക അധികാരത്തിനായുള്ള അഭിനിവേശ ആധിക്യത്താൽ വ്യാമോഹവും ഭയവും അവിടെ സംജാതമാകുന്നു. സമാധാനം വേണം എന്നൊക്കെ പ്രസംഗിക്കുമെങ്കിലും എന്താണ് വാസ്തവത്തിൽ അതൊന്നും നടപ്പിലാക്കാനായിട്ട് സാധിക്കത്തില്ല. കാരണം എന്താ? പരസ്പരം പേടിയാണ്, അല്ലേ? ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് വിചാരിക്കും കോൺഗ്രസ്സുകാരൻ വന്ന് കഴിയോ അല്ലെങ്കിൽ BJP വരുമോ എന്ന് അവര് വിചാരിക്കും. BJPക്കാർ തിരിച്ച് നമ്മുടെ ഇവിടെ കേരളത്തിലെ രാഷ്ട്രീയം നോക്കിയാൽ, അല്ലെ, പരസ്പരം പേടിയാണ്. അതുകൊണ്ടാണ് കൊലയും അല്ലെ വെട്ടും കൊലയും ഒക്കെ നടത്തുന്നത്. മനുഷ്യരെയാണ് അവര് ഈസത്തിന്റെ പേരിൽ കൊന്നൊടുക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഭാഗവത ജ്ഞാനം ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്യത്തില്ല? ഏത് പാർട്ടിക്കാരെയും ഒരേപോലെ കാണാനായിട്ട് അവർക്ക് സഹകരിച്ചു പോകാൻ സാധിക്കും, അല്ലെ? അങ്ങനെ പോകണമായിരുന്നു. പക്ഷെ അത് നടക്കത്തില്ല. അപ്പൊ പ്രസംഗത്തിൽ മാത്രമേ സമാധാനം വരൂ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആഗ്രഹിക്കുന്നുവെങ്കിലും നടക്കത്തില്ല. കാരണം എന്താ? അധികാരം പിടിച്ചെടുക്കാൻ വേണ്ടി അവരെന്തും ചെയ്യാനായിട്ട് തയ്യാറാകുന്നു. ഹിംസയും അതേപോലെ തന്നെ വാക്കുകൊണ്ട് മറ്റുള്ളവരെ ഹനിക്കുകയും കയ്യാൽ അല്ലെങ്കിൽ ആയുധം കൊണ്ട് മറ്റുള്ളവരെ വഹിക്കുകയും ഒക്കെ ചെയ്യുന്നു. ആകയാൽ രാഷ്ട്രീയക്കാരുടെ സമാധാന സമ്മേളനങ്ങൾക്ക് സമൂഹത്തിൽ സമാധാനം ഉണ്ടാക്കാൻ കഴിയില്ല. ശ്രീമദ് ഭാഗവതത്തിൽ വർണ്ണിച്ചിരിക്കുന്ന പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനെ സംബന്ധിച്ച വിഷയങ്ങൾ ശ്രവിക്കുന്നത് കൊണ്ട് മാത്രമേ അത് സാധിക്കൂ. അപ്പം നമ്മൾ 3 കാര്യങ്ങൾ പഠിക്കുന്നുണ്ട്, അല്ലെ? ഏതാണ്? സംബന്ധം, പിന്നെ ഏതാ? അഭിധേയം, പിന്നെ ഏതാ? പ്രയോജനം, അല്ലെ? അപ്പം ഭാഗവതം പഠിക്കുന്നത് ആരെ സംബന്ധിച്ചുള്ള വിഷയമാണ്? നമ്മളും ഭഗവാനും തമ്മിലുള്ള ബന്ധത്തെ കുറിച്ചാണ് ഭാഗവതം പറയുന്നത്, അല്ലെ? അത് പഠിച്ചു കഴിയുമ്പോൾ പഠിക്കുന്നത് എന്താണ്? അഭിധേയമാണ്, ഒരു പ്രോസസ്സാണ്, ഒരു പ്രക്രിയയാണ് പഠനം എന്ന് പറയുന്നത്. അത് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യാൻ ആരംഭിക്കുന്നു? ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് ആരംഭിക്കുന്നു. ശ്രവണം, കീർത്തനം തുടങ്ങിയവയൊക്കെ ചെയ്യുന്നു. അതാണ് അഭിധേയം എന്ന് വെച്ചാൽ ഏതാ? ആ പ്രക്രിയ, ഭഗവാനെ മനസ്സിലാക്കി ഭഗവാനെ സേവിക്കുന്ന ആ പ്രക്രിയ. ആ പ്രക്രിയ നമ്മൾ ഏതാണ്ട് നന്നായിട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് അതിന്റെ പ്രയോജനം കിട്ടുന്നത്. എന്താ പ്രയോജനം? ഭഗവാനെ മനസ്സിലാക്കി സേവ ചെയ്യുന്നു, നമ്മൾ ഭക്തരായിട്ട് മാറുന്നു, അല്ലെ? ക്രമേണ നമ്മൾ സാധനയിലൂടെയൊക്കെ എന്തായിട്ട് മാറുന്നു? ശുദ്ധ ഭക്തരായിട്ട് ഭാവം, പ്രേമം എല്ലാം വരുന്നു. അപ്പൊ അതാണ് നമുക്ക് ശ്രീമദ് ഭാഗവതം പഠിക്കുന്നത് കൊണ്ട് സാധിക്കുന്നത്. അതുകൊണ്ട് മാത്രമേ എല്ലാം ശരിയായിട്ട് എന്താണ് സമാധാനം നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കും. വിഡ്ഢികളായ രാഷ്ട്രീയക്കാർ നൂറുകണക്കിന് വർഷങ്ങൾ ഇനിയും സമാധാനത്തിനായി ഉന്നതതല സമ്മേളനങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നാലും വിജയം പ്രാപ്തമാക്കുന്നതിൽ അവർ പരാജയപ്പെടും. കാരണം എന്താണ്? അവർക്ക് യഥാർത്ഥ ജ്ഞാനമില്ല, അവർക്ക് അധികാരങ്ങളാണ് വേണ്ടത്, അല്ലെ? ശ്രീകൃഷ്ണ ഭഗവാനുമായുള്ള നമ്മുടെ നഷ്ടപ്പെട്ട ബന്ധം പുനഃസ്ഥാപിക്കുന്ന നിലയിൽ നാം എത്തുന്നത് വരെ സ്വയം ശരീരമാണെന്ന് ധരിക്കുന്ന വ്യാമോഹം തുടരും. അപ്പൊ ശോകം, വ്യാമോഹം. എന്ത് വ്യാമോഹമാണ്? ഞാൻ ശരീരമാണ്, ഞാൻ ആത്മാവല്ല എന്നുള്ള ചിന്തയാണ്, അല്ലെ? വേണ്ടത് എന്താണ്? ഞാൻ ആത്മാവാണ്, ഞാൻ ശരീരമല്ല. നമ്മൾ ലെവൽ 1 പഠിച്ചതാണ്, അല്ലെ?
അപ്പോൾ ആ ഒരു ചിന്ത ഉണ്ടാകുമ്പോഴേ നമ്മൾ ഭഗവാന്റെ ഭാഗമാണെന്ന് മനസ്സിലാക്കുകയും യഥാർത്ഥത്തിൽ ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ട്, അതാണ് നഷ്ടപ്പെട്ട ബന്ധം എന്ന് പറയുന്നത്, അത് സാധിക്കുകയും ചെയ്യുള്ളൂ. അപ്പോഴേ നമുക്ക് ധാമത്തിലെത്തി നമ്മുടെ ശരിക്കുള്ള കുടുംബത്തിലെത്താനായിട്ട് സാധിക്കും. അതുവരെ ഏതിലാണ് ശരീരം എന്നുള്ള വ്യാമോഹത്തിൽ തുടരും. അപ്രകാരമാകിയാൽ ഭയവും പ്രബലമായി തന്നെ ഇരിക്കും. ശരീരബോധം വരുമ്പോഴാണ് ഭയമുണ്ടാകുക, അല്ലെ? അവൻ എന്നെ കൊല്ലുമോ, അല്ലെങ്കിൽ അവൻ ആരാണ്, ശക്തനാകുമോ, അധികാരിയാകുമോ എന്നൊക്കെയുള്ള ഭയം. പരമദിവ്യോത്തമ പുരുഷൻ ശ്രീകൃഷ്ണനാണെന്നതിന് പ്രമാണം എന്ന് വെച്ചാൽ തെളിവായി വെളിപ്പെടുത്തപ്പെട്ട എന്ന് വെച്ചാല് ഭഗവത്ഗീത, ഭാഗവതം, ഉപനിഷത്ത്, പുരാണങ്ങൾ, ഇതൊക്കെയാണ് വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങൾ. അത് എത്രയുണ്ട്? ശതസഹസ്രം അതിൽ തെളിവുകളുണ്ട്. ഓരോന്നില് പല പുരാണങ്ങൾ തന്നെ 18 നമ്മൾ എടുത്തു പറയുന്നുണ്ട്, അല്ലേ? 108 ഉപനിഷത്തുക്കളെ കുറിച്ച് പറയുന്നുണ്ട്. എല്ലാത്തിലും എന്താ പറയുന്നത്? ഭഗവാനാണ്, ശ്രീകൃഷ്ണനാണ് യഥാർത്ഥത്തിലുള്ള ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷൻ. അപ്പം ധാരാളം ശതസഹസ്രം തെളിവുകളാണ്. 100, 1000, 100,000 തെളിവുകൾ. മാത്രമല്ല വൃന്ദാവനം, നവദ്വീപ്, പുരി, നവദ്വീപൊക്കെ പോയവർക്കൊക്കെ അറിയാം. പുരിയിലും വൃന്ദാവനം, നവദ്വീപിലും ഒക്കെ പലരും പോയിട്ടുണ്ടല്ലോ. അപ്പൊ തുടങ്ങിയ നിരവധി സ്ഥലങ്ങളിലുള്ള ഭക്തന്മാരുടെ സ്വന്തം അനുഭവങ്ങളിലും ഇത്തരം ശതസഹസ്രക്കണക്കിന് തെളിവുകളുണ്ട്. അപ്പൊ അവിടെ ജീവിക്കുന്നവര് ഈ സ്ഥലങ്ങളിൽ, ഇതെല്ലാം ദിവ്യമായിട്ടുള്ള സ്ഥലങ്ങളാണ്, അല്ലേ? തീർത്ഥാടന കേന്ദ്രങ്ങളാണ്, ഭഗവാൻ ലീലകളാടിയ സ്ഥലങ്ങളാണ്. അവിടെയൊക്കെ താമസിക്കുന്നവർക്ക് ഇതേപോലെ 10,000കണക്കിന് ഉദാഹരണങ്ങൾ, തെളിവുകൾ, അനുഭവങ്ങൾ. നമ്മളിപ്പോ പറയില്ല, ഏതാണ് ശ്രീ ഗുരുവായൂരപ്പന്റെ ലീലകളെ കുറിച്ചൊക്കെ നമ്മൾ പറയത്തില്ല. അപ്പൊ അതേപോലെ അവർക്ക് പറയാനുണ്ട് എന്നാണ്. അതേപോലെ തന്നെ കൗമുദി നിഘണ്ടുവിൽ പോലും, കൗമുദി എന്ന് പറയുന്നത് ഗ്രാമർ, സംസ്കൃത ഗ്രാമർ നിഘണ്ടുവാണ്. അതിനെ അടിസ്ഥാനമാക്കിയാണ് ഈ ശാസ്ത്ര പഠനത്തിനൊക്കെ ഏത് വേണ്ടിവരും? സംസ്കൃത നിഘണ്ടു, എൻസൈക്ലോപീഡിയ, അത് വേണ്ടി വരും, അല്ലെ? ഗ്രാമർ ആണ്. അപ്പൊ ഗ്രാമർ ബുക്കാണ്. അപ്പൊ അതിലെല്ലാം വ്യാഖ്യാനങ്ങൾ കൊടുക്കും. ഓരോ പദത്തിന്റെ, ഇപ്പൊ ഭഗവാന് തന്നെ സഹസ്രനാമമുണ്ട്. ഓരോ നാമത്തിനും എന്ത് കൊടുക്കുന്നു? അതിന്റെ അർത്ഥം കൊടുക്കും, അല്ലെ? അർത്ഥം കൊടുക്കും. എന്തുകൊണ്ടാണ് ഭഗവാനെ ഗോവിന്ദൻ എന്ന പേരിൽ അറിയപ്പെടുന്നത്? അങ്ങനെ ഓരോരോ നാമങ്ങളെ കുറിച്ചും വിശദമായിട്ട് പറയും. ഈ കൗമുദി നിഘണ്ടു സംസ്കൃത ഗ്രാമർ നിഘണ്ടുവാണ് ഇത്. ഏതാണ്? ഡിക്ഷണറി, അല്ലെ? ശ്രീകൃഷ്ണന്റെ പര്യായങ്ങളായി യശോദാപുത്രൻ എന്നും പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മം എന്നുമാണ് ഏതിൽ കൊടുത്തിരിക്കുന്നത്? കൗമുദി നിഘണ്ടുവിൽ തന്നെ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരാണ്? യശോദാപുത്രനായ ശ്രീകൃഷ്ണൻ ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ പരബ്രഹ്മമാണ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. നിർണയം എന്തെന്നാൽ, നിർണയം എന്ന് വെച്ചാൽ കൺക്ലൂഷൻ. അതിന്റെ ചുരുക്കം എന്തെന്നാൽ, ശ്രീമദ് ഭാഗവതമാകുന്ന വേദസാഹിത്യ ശ്രവണത്തിലൂടെ മാത്രം ഒരുവനും പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെടാൻ സാധ്യമാകുന്നു. അപ്പൊ ഈ ശ്ലോകത്തിൽ പറയുന്ന എന്താണ്? ഭഗവാനെ കുറിച്ച് ശ്രവിച്ചാൽ മാത്രം മതി, അല്ലെ? ഭാഗവതം ശ്രവിച്ചാൽ മാത്രം മതി ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? നമുക്ക് ഭഗവാന് നാമം ചൊല്ലുന്നതിലൂടെ, ഹരേ കൃഷ്ണ നാമം ചൊല്ലുന്നതിലൂടെ, ഭാഗവതം അതിലെ കീർത്തനങ്ങളെല്ലാം കേൾക്കുന്നതിലൂടെ, ശ്രീകൃഷ്ണ കഥകൾ കേൾക്കുന്നതിലൂടെ, ഭഗവാന്റെ ലീലകൾ കേൾക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഭഗവാനുമായിട്ട് നേരിട്ട് ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അതിന്റെ ഫലമായി പ്രാപഞ്ചിക ക്ലേശങ്ങൾ എന്ന് പറയുന്ന ഏതാണ്? ഈ പ്രപഞ്ചത്തിലെ ഭൗതികമായ ക്ലേശങ്ങൾ, മായ, ഭയം എന്നിവയെ മറികടന്ന് 3 കാര്യങ്ങളാ: ക്ലേശം, മായ, ഭയം. മായ എന്ന് പറയുന്ന മോഹം. അതിനെ മറികടന്ന് ജീവിതത്തിന്റെ അത്യുന്നത പരിപൂർണതയെ ഒരാൾ പ്രാപിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം ക്ലേശങ്ങളും പിന്നെ മോഹവും ഭയവും എല്ലാം കടന്നു പോകാനും, അങ്ങനെ ഒരാളിന് എന്താകാനായിട്ട് സാധിക്കും? ശുദ്ധഭക്തനായിട്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ശ്രീമദ് ഭാഗവത പാരായണങ്ങൾ യഥാർത്ഥത്തിൽ വിനയപൂർവ്വം ശ്രവിച്ച ഒരാളെ സംബന്ധിച്ച പ്രായോഗിക പരിശോധനകളാണിവ. അപ്പൊ ഇതെല്ലാം എന്താണ്? പ്രയോഗത്തിൽ വരുത്തുന്ന കാര്യങ്ങളാണ്. ഇത് എല്ലാവർക്കും പ്രയോഗത്തിൽ വരുത്താവുന്നതാണ്. പല ശുദ്ധ ഭക്തന്മാരും ഇത് പ്രയോഗത്തിൽ
വരുത്തിയിട്ടുണ്ട് അല്ലെ. അപ്പൊ അത് ആണ് ഇവിടെ പറയുന്നത്. നമ്മൾ ഒരുപാട് നമുക്ക് ഭീഷ്മർ, വിദുരർ അല്ലെ, മൈത്രേയൻ അവരെല്ലാം ഇത് നടപ്പിലാക്കിയവരാണ്, പ്രയോഗിച്ച് അനുഭവം നേടിയവരാണ് എന്നാണ്. ശ്ലോകം 8. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ ച ആത്മജം ശുഗം അധ്യാപയാം ആസാ നിവർത്തി നിരതം മുനിഹേ. സ്വസംഹിതാം ഭാഗവതീം കൃത്വാ അനുക്രമ്യ ച ആത്മജം ശുഗം അധ്യാപയാം ആസാ നിവൃത്തി നിരതം മുനിഹി. സംഹിതാം ഭാഗവതീം കൃത്വാ അനുക്രമ്യ ചാത്മജം ശുഗമധ്യാപയാ ആസാ നിവർത്തി നിരതം മുനിഹി. ശുഗമധ്യാപയാ ആസാ നിവർത്തി നിരതം മുനിഹി. പിരിച്ചു വായിച്ചെനിക്ക് അങ്ങനെ വായിക്കാൻ പറ്റും. ഹരേ കൃഷ്ണ. ഒരാൾ വായിച്ചോളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. വായിക്കട്ടെ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സസംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യ ചാത്മജം ശുഗമധ്യാപയാമാസ നിർവൃത്തി നിരതം മുനി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ അത് സംഹിത വേദസാഹിത്യം, ഭാഗവതിയും പരമദിവ്യോത്തമ പുരുഷനുമായി ബന്ധപ്പെട്ട കൃത്വ നിർവഹിച്ചു കഴിഞ്ഞതിന് ശേഷം അനുക്രമ്യ ഭേദഗതിയും ആവർത്തനവും ചെയ്ത് ആത്മജം അദ്ദേഹത്തിന്റെ സ്വന്തം പുത്രൻ സുഖദേവ ഗോസ്വാമി അധ്യാപയാം ആസ അഭ്യസിപ്പിച്ചു. നിവൃത്തി ആത്മസാക്ഷാത്കാര മാർഗം നിരതനായി മുനി. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? ഈ വേദസാഹിത്യം ആകുന്ന ശ്രീമദ് ഭാഗവതം രചിച്ചു കഴിഞ്ഞിട്ട് എന്ത് ചെയ്തു? വ്യാസ മഹർഷി അദ്ദേഹം രചിച്ചതിന് ആവശ്യമായിട്ടുള്ള മോഡിഫിക്കേഷൻസ് ഒക്കെ വേണമെങ്കിൽ വരുത്തി, പരിശോധനയൊക്കെ നടത്തി, അതിൽ മാറ്റങ്ങളൊക്കെ വേണമെങ്കിൽ ഒക്കെ വരുത്തി കഴിഞ്ഞിട്ട് സ്വന്തം പുത്രനായ സുഖദേവ ഗോസ്വാമിയെ അത് പഠിപ്പിച്ചു. അതെന്തിനു വേണ്ടിയിട്ടാണ്? അത് കേൾക്കുന്ന ആളിന്, പഠിക്കുന്ന ആളിന് എന്ത് കിട്ടുമെന്ന് നമ്മളിപ്പോ മനസ്സിലാക്കി. ആത്മസാക്ഷാത്കാരം കിട്ടുമല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് പഠിപ്പിച്ചു. പക്ഷെ ഈ മുനിയുടെ പ്രത്യേകത എന്താണ്? സുഖമുനി എന്താണ്? അദ്ദേഹം ജനിച്ചപ്പോ തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ച ആളായിരുന്നു, മുക്താത്മാവായിരുന്നു അല്ലെ. എന്നിട്ടും അദ്ദേഹത്തിനെ എന്ത് പഠിപ്പിച്ചു? ശ്രീമദ് ഭാഗവതം പഠിപ്പിച്ചു. മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കണ്ടേ. അദ്ദേഹം ബ്രഹ്മവാദിയായിരുന്നു. അദ്ദേഹം പിന്നീടാണ് ആരായിട്ട് മാറിയത്? വൈഷ്ണവനായിട്ട് മാറിയത്. ഹരേ കൃഷ്ണ. വിവർത്തനം ഭാവാത്തും ശ്രീല പ്രഭുപാദക്ക് ജയ്. മുനിവര്യനായ വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിക്കുകയും മുനിവര്യൻ എന്നാണ് പറഞ്ഞു. മുനിമാരിൽ ഏറ്റവും ശ്രേഷ്ഠനായ, അതുകൊണ്ടാണ് മുനിവര്യൻ. വ്യാസദേവൻ ശ്രീമദ് ഭാഗവതം രചിക്കുകയും പുനഃപരിശോധിക്കുകയും ചെയ്ത ശേഷം നമ്മൾ എഴുതുന്നതൊക്കെ നമ്മൾ വീണ്ടും വായിച്ചു നോക്കൂലേ, കറക്ഷൻസ് ഒക്കെ ഉണ്ടോന്ന്. അപ്പൊ അതെല്ലാം ചെയ്ത ശേഷം ലക്ഷ്യം എന്താണ്? ഈ സാമാന്യ ജനങ്ങൾക്കെല്ലാം ഭഗവാനെ പ്രാപിക്കാൻ സഹായിക്കണം. അതാണ് ലക്ഷ്യം അല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള രചനയാണ്. അപ്പൊ അതെല്ലാം ശരിയായിട്ട് വന്നിട്ടുണ്ടോ? ഭഗവാനെ വേണ്ട വിധത്തിലൊക്കെ മഹത്വവൽക്കരിച്ചിട്ടുണ്ടോ? ഭഗവാന്റെ ഭക്തന്മാരെ കുറിച്ചെല്ലാം വേണ്ട വിധത്തില് രചനകൾ നടത്തിയിട്ടുണ്ടോ എന്നെല്ലാം നോക്കിയിട്ടാണ് അതാണ് പരിശോധിച്ചത്. നേരത്തെ തന്നെ ആത്മസാക്ഷാത്കാര നിരതനായിരുന്ന, എന്നുവെച്ചാൽ ജനിച്ചപ്പോ തന്നെ ആത്മസാക്ഷാത്കാരം ലഭിച്ചിരുന്ന. കാരണം എന്താണ്? എത്ര വർഷമാണ് അമ്മയുടെ ഗർഭപാത്രത്തിൽ കിടന്നത്? 16 വർഷം അല്ലേ. വാത്തികയുടെ വേറൊരു പേരാണ് പിഞ്ചള. വാത്തിക അല്ലെങ്കിൽ പിഞ്ചള എന്നാണ്. അപ്പം പിഞ്ചളയുടെ ഗർഭപാത്രത്തിൽ 16 വർഷം കിടന്ന് പിന്നെ ഭഗവാൻ വന്ന് പറഞ്ഞ് സാക്ഷി നിന്നപ്പോഴാണ് പുറത്തു വരാൻ സമ്മതിച്ചത് തന്നെ അല്ലേ. അപ്പം ജനിച്ചപ്പോഴേ മുക്താത്മാവാണ്, ആത്മാവിൽ സന്തോഷം, ആത്മാരാമനാണ് അല്ലെ. അപ്പൊ ഭഗവാന് സാക്ഷാത്കരിച്ച ആളായിരുന്നു.
അതാണ് ആത്മസാക്ഷാത്കാര നിരതനായിരുന്ന അതിൽ മുഴുകിയിരുന്ന സ്വപുത്രനായ ശ്രീ ശുകദേവ ഗോസ്വാമിയെ അത് അഭ്യസിപ്പിച്ചു, പഠിപ്പിച്ചു. ഭാവാർത്ഥം ബ്രഹ്മസൂത്രത്തിന് അതിന്റെ രചയിതാവിനാൽ തന്നെ രചിക്കപ്പെട്ട സ്വാഭാവിക വ്യാഖ്യാനമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ബ്രഹ്മസൂത്രത്തെ നമ്മൾ വേറൊരു പേരിൽ വിളിക്കുന്ന വേദാന്ത സൂത്രം അല്ലെ. ഏതാണ് വ്യാസദേവൻ ഒരുപാട് രചനകൾ നടത്തിയല്ലേ, അതിൽ അവസാനം വന്നതാണ് ശ്രീമദ് ഭാഗവതത്തിന് മുന്നേ രചിച്ചതാണ് ബ്രഹ്മസൂത്രം അല്ലെങ്കിൽ വേദാന്ത സൂത്രം. അപ്പൊ അതിന്റെ വ്യാഖ്യാനം എന്ന് പറയുന്ന ഇന്റർപ്രിട്ടേഷൻ നമ്മൾ ഇംഗ്ലീഷിൽ പറയും അല്ലെ. അപ്പൊ വേണ്ട ഉദാഹരണങ്ങളും തർജ്ജിമകളും ഒക്കെ കൊടുക്കുന്നതാണ് വ്യാഖ്യാനം. ഇന്റർപ്രിട്ടേഷൻ മീനിങ് ഒക്കെ വ്യാഖ്യാനിക്കുന്നതാണ്. ആത്മസാക്ഷാത്കാരത്തിന് മുമ്പേ തന്നെ വ്യാപൃതരായവരെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ് വേദാന്ത സൂത്രം. അതൊരു ഹയർ ലെവലിലുള്ളതാണ്. എന്ന് വെച്ചാൽ എന്താണ്, ആത്മസാക്ഷാത്കാരം ലഭിച്ചവർക്ക് വേണ്ടിയിട്ടുള്ളത് തന്നെ. നേരത്തെ തന്നെ, മുമ്പേ തന്നെ എന്ന് വെച്ചാൽ നേരത്തെ തന്നെ ആത്മസാക്ഷാത്കാര നിരതരായ ശിവദേവ ഗോസ്വാമിയെ പോലെ ഉള്ളവർക്കാണ് ഏത് വേണ്ടത്, ഈ വേദാന്ത സൂത്രം അല്ലെങ്കിൽ ബ്രഹ്മസൂത്രം. അത് അത്രയ്ക്ക് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ട്, സാമാന്യ ജനങ്ങൾക്കൊന്നും മനസ്സിലാകുന്നതല്ല. പണ്ഡിതർക്കാണത് മനസ്സിലാകുക, അതേപോലെ ഉത്തമ ഭക്തന്മാർക്കുമാണ്. അപ്പൊ അതിന്റെ വ്യാഖ്യാനം നമ്മളെ പോലുള്ളവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീമദ് ഭാഗവതം അതിന്റെ വ്യാഖ്യാനമായിട്ട് രചിച്ചത്. ശ്രീമദ് ഭാഗവത വിഷയങ്ങളുടെ ശ്രവണം കൊണ്ട് തന്നെ ഒരാൾ തൽക്ഷണം ആത്മസാക്ഷാത്കാര മാർഗത്തിൽ നിരതനാകുന്ന വിധമാണ് ഇത് രചിച്ചിരിക്കുന്നത്. അപ്പൊ ഏതാണ് ബ്രഹ്മസൂത്രം അല്ലെങ്കിൽ വേദാന്ത സൂത്രം നമ്മളെ പോലുള്ള സാധാരണക്കാർക്ക് മനസ്സിലാകത്തില്ല. അതേസമയം അതിന്റെ വ്യാഖ്യാനമായ ശ്രീമദ് ഭാഗവതം ശ്രവിച്ചാൽ മാത്രം തന്നെ ഏത് കിട്ടും, നമുക്ക് ആത്മസാക്ഷാത്കാര മാർഗത്തിലെത്താം, ആ വഴിയിലെത്തും, പാതയിലെത്തും. പിന്നെ നമ്മുടെ പ്രയത്നം കൊണ്ടാണ് ബാക്കി കിട്ടേണ്ടതല്ല. നമ്മളെല്ലാ തരത്തിലും ശരിയായിട്ടുള്ള ശ്രവണം നടത്തുക, നമ്മൾ കീർത്തനവും മറ്റു ഭക്തിയുടെ സേവനവും ഒക്കെ ചെയ്താണ് ബാക്കി നമ്മൾ പൂരിപ്പിക്കണം എന്നുള്ളതാണ്, പൂർണ്ണമാക്കണം. സവിശേഷമായി പരമഹംസരെ, അതായത് ഏതാണ് ആത്മസാക്ഷാത്കാരം ലഭിച്ചവരെ, അതായത് ആത്മസാക്ഷാത്കാരത്തിൽ പൂർണ്ണമായും നിരതരായവരെ. അപ്പൊ പരിവ്രാജകാസം എന്ന് പറയും, സന്യാസം സ്വീകരിച്ചിട്ട് ചിലര് അറിയാം, നമുക്ക് വിവേകാനന്ദ സ്വാമികളൊക്കെ എല്ലായിടത്തും ഇങ്ങനെ സഞ്ചരിച്ച് അല്ലെ, ചിക്കാഗോ സ്പീച്ച് ഒക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പൊ ഹിന്ദു മതത്തെ കുറിച്ച് വ്യാഖ്യാനമൊക്കെ നൽകി അവിടെ അവരൊക്കെ പരിവ്രാജകാസ്, ഇങ്ങനെ ചുറ്റി നടന്ന് എല്ലാവരെയും ഭക്തരാക്കുന്നവരാണ് പരിവ്രാജകാസ്. അതിന്റെ അടുത്ത ഘട്ടമായിട്ടാണ് പരമഹംസർ വരുന്നത്. അവർ ചുറ്റി സഞ്ചരിക്കത്തില്ല, അവർ എന്ത് ചെയ്യുന്ന ഒരിടത്ത് ധ്യാന നിരതരായി അവരുടെ മറ്റു പ്രവർത്തനങ്ങളെല്ലാം കഴിഞ്ഞു, പ്രചരിപ്പിക്കലെല്ലാം കഴിഞ്ഞിട്ട് അവരെന്ത് ചെയ്യുന്ന ധ്യാന നിരതരാ അവസാനത്തെ ഘട്ടത്തിലെത്തുന്നു. അപ്പൊ പരമഹംസർ ചുറ്റി സഞ്ചരിക്കാതെ ഒരിടത്തിരുന്ന് ധ്യാനിക്കുന്നു ഭഗവാന്. മനസ്സിൽ പൂർണ്ണമായിട്ടും ഭഗവാന് മനസ്സർപ്പിച്ച് ഭഗവാന് ധ്യാനിച്ച് ആത്മസാക്ഷാത്കാരം പൂർണ്ണമായിട്ട് അങ്ങനെയുള്ളവരെ ഉദ്ദേശിച്ചാണ് ഈ ബ്രഹ്മസൂത്രം അവർക്ക് ഉദ്ദേശിച്ചുള്ളതാണ്. പിന്നെ ശ്രീമദ് ഭാഗവതവും അവർക്കും കൂടെ ഉള്ളതാണ് എന്നിവിടെ പറയുന്നു. എങ്കിലും ലൗകിക വ്യക്തികളുടെ ഹൃദയത്തിന്റെ ആഴങ്ങളിലും ഇത് ചെന്ന് പ്രവർത്തിക്കുന്നു. അപ്പൊ ശ്രീമദ് ഭാഗവതം ആർക്ക് വേണ്ടിയിട്ട്, ശരിക്കും അതാണ് സാമാന്യ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഇത് ആർക്കും ഉപകാരപ്പെടുന്നു, പരമഹംസർക്കും ഉപകാരപ്പെടുന്നു. പക്ഷെ അവർക്കിതില്ലെങ്കിലും അവർ ബ്രഹ്മസൂത്രം വേദാന്ത സൂത്രം ഒക്കെ പഠിച്ച് അവർ ആത്മസാക്ഷാത്കാര പാതയിൽ എത്തിയവരാണ് എന്നാണ്. പക്ഷെ അവർക്കും ഇത് ഉപയോഗപ്പെടും എന്നാണ്. ഹൃദയത്തിന്റെ ആഴങ്ങളിൽ ചെല്ലുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. വെറുതെ കേട്ടു പോവുകയല്ല എന്നാണ്. ഭഗവാനെ മനസ്സിലങ്ങ് പിടിച്ചിരുത്തുകയാണ്. ശരിയായിട്ടുള്ള ഭഗവത് പ്രേമമുള്ള അവസ്ഥയാണ്. ലൗകിക വ്യക്തികളെല്ലാം തന്നെ ഇന്ദ്രിയ ആസ്വാദനത്തിൽ വ്യാപൃതരാണ് അല്ലെ. ഇപ്പം ബാക്കിയുള്ളവര് ഈ ആത്മാരാമന്മാരും ഒന്നും അല്ലാത്തവര്. എന്നാൽ അത്തരം വ്യക്തികൾക്ക് കൂടി തങ്ങളുടെ ഭൗതിക ലോകത്തിനുള്ള പരിഹാര മാർഗം ഈ വേദസാഹിത്യത്തിൽ കണ്ടെത്താം. അപ്പൊ നമ്മളെപ്പോലുള്ള ഭൗതികവാദികൾക്കും ഭാഗവതം കേൾക്കുമ്പോൾ എന്ത് ചെയ്യും, ഈ 3 ക്ലേശങ്ങളെയൊക്കെ മാറ്റാനായിട്ട് സാധിക്കും. ജനന ആരംഭം മുതൽ ശിവദേവ ഗോസ്വാമി ഒരു മുക്താത്മാവായിരുന്നു. അനന്തരം അദ്ദേഹത്തിന്റെ പിതാവ് അദ്ദേഹത്തെ ശ്രീമദ് ഭാഗവതം അഭ്യസിപ്പിച്ചു.
ലൗകികരായ വിദ്വാൻമാരുടെ മധ്യേ ശ്രീമദ് ഭാഗവത രചന കാലഘട്ടത്ത് അപ്പൊ എന്താണ് ഇവിടെ ശിവദേവ ഗോസ്വാമിയും കൂടെ വീണ്ടും പഠിപ്പിച്ചു അല്ലെ. അദ്ദേഹം മുക്താത്മാവാണെങ്കിലും വ്യാസദേവൻ പഠിപ്പിച്ചു, പ്രചരിപ്പിക്കുകയും വേണമല്ലോ, അതിനും കൂടെയാണ്. പിന്നെ അടുത്ത് പറയുന്നത് ഏതാണ്, ഭാഗവതത്തിന്റെ കാലഘട്ടത്തെ കുറിച്ച് അഭിപ്രായ വ്യത്യാസം ഉണ്ടെന്നുള്ളതാണ് അടുത്ത് പറയുന്നത്. ലൗകികരായ വിദ്വാൻമാരുടെ പണ്ഡിതരുടെ മധ്യേ ശ്രീമദ് ഭാഗവത രചന കാലഘട്ടത്തെ സംബന്ധിച്ച് വൈവിധ്യമായ അഭിപ്രായമുണ്ട്. ഇതെന്ന് രചിച്ചു എന്നുള്ളതിലാണ് അവിടെ പണ്ഡിതന്മാർക്ക് അഭിപ്രായ വ്യത്യാസം, അല്ലാതെ അതിന്റെ ഉള്ളടക്കത്തെ കുറിച്ചല്ല. നമുക്ക് ഉള്ളടക്കം മതി, എപ്പോ രചിച്ചാലും നമുക്ക് പ്രശ്നമല്ല അല്ലേ. നമുക്കെന്താണ് അതിലെ സത്ത എന്താണെന്നാണ് നമുക്ക് വേണ്ടത് അല്ലേ. അപ്പൊ അഭിപ്രായം പറയുന്നു. അപ്പൊ അതിനെ കുറിച്ച് ശ്രീല പ്രഭുപാദർ പറയുന്ന അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് വരികയും ശ്രീമദ് ഭാഗവത ഗ്രന്ഥത്തിൽ നിന്നും അതേപോലെ പരീക്ഷിത്ത് മഹാരാജാവിന്റെ തിരോധാനത്തിന് മുമ്പും ശ്രീകൃഷ്ണ ഭഗവാന്റെ പ്രയാണത്തിന് ശേഷവുമാണ് ഇത് രചിക്കപ്പെട്ടതെന്ന് നിശ്ചലമാകുന്നു. അപ്പൊ നമ്മൾ നേരത്തെ ഒരു ശ്ലോകത്തിൽ പഠിച്ചു, കൃഷ്ണേ സ്വധാമോ ഉപഗതേ ധർമ്മജ്ഞാനാഭി സഹ അല്ലെ, ഫലവും നഷ്ടാദൃശാമേഷ പുരാണോർഘോ അഭിനോദിത എന്ന് നമ്മളൊരു ശ്ലോകം ബൈഹാർട്ട് ചെയ്യാനുള്ള ഒരു ശ്ലോകമായിരുന്നു. അതിൽ പഠിച്ച എന്താണ്, ഭഗവാൻ തിരിച്ചു പോയപ്പോ എന്ത് ചെയ്യുന്ന ജ്ഞാനവും അതേപോലെ തന്നെ ധർമ്മവും കൂടെ കൊണ്ടുപോയപ്പോ പിന്നെ എന്താ എവിടെ ധർമ്മവും ജ്ഞാനവും ഇവിടെ ഭൗതിക ലോകത്ത് എവിടെ കാണും എന്നുള്ള ചോദ്യം വന്നപ്പോഴാണ് ശ്രീമദ് ഭാഗവതത്തിൽ അതുണ്ടാകും എന്ന്. അങ്ങനെ അർക്കൻ എന്ന് വെച്ചാൽ സൂര്യന്റെ ഉജ്ജ്വല പ്രഭയോടുകൂടി ഭഗവാൻ ശ്രീമദ് ഭാഗവതത്തിൽ പ്രവേശിച്ചു എന്നാണ് പറയുന്നത്. ആ ശ്ലോകത്തിൽ അതാണ് അർത്ഥം വരുന്നത്. അപ്പൊ അതിൽ പറയുന്നത് എന്താണ്, പരീക്ഷത്തിന്റെ തിരോധാനത്തിന് മുമ്പ് പരീക്ഷിത്ത് ഭാഗവതം കേട്ടാണ് പിന്നെ മോചനം ലഭിച്ചതല്ലേ അദ്ദേഹത്തിന്. അപ്പൊ എന്തായാലും അതിനു മുമ്പ് ഭാഗവതം ഉണ്ടാകണം. പിന്നെ എപ്പോഴാണ്, ഭഗവാൻ പോയതിനു ശേഷമാണ്. അത് ഈ ശ്ലോകത്തിൽ പറഞ്ഞു അല്ലെ. കൃഷ്ണേ സ്വധാമോ ഉപഗതേ ധർമ്മജ്ഞാനാദിസഹ എന്നുള്ളത് പറയുന്നു. ഭഗവാൻ എന്താണ് ധർമ്മവും ജ്ഞാനവും കൊണ്ടുപോയപ്പോ ഇങ്ങനെ പിന്നെ എവിടെ ഉദ്ധവരാണോ ചോദിക്കുന്നത്, എവിടെ ഇത് ആകും ധർമ്മജ്ഞാനവും പിന്നെ എവിടെ കിട്ടും നമുക്ക് ഭൂമിയിലുള്ളവർക്ക് എന്ന് പറഞ്ഞപ്പോഴാണ് ഭാഗവതത്തില് ഭഗവാൻ സൂര്യപ്രഭയോടുകൂടി പ്രവേശിച്ചത് എന്ന് പറയുന്നുണ്ട്. അപ്പൊ എന്താണ്, ഭഗവാന്റെ തിരോധാനത്തിന് ശേഷവും പരീക്ഷത്തിന്റെ തിരോധാനത്തിന് മുമ്പുമാണ് എന്ത് രചിക്കപ്പെട്ടത്, ഭാഗവതം രചിക്കപ്പെട്ടത്. അപ്പൊ ഇവിടെ പറയുന്നു, ഭാരതവർഷത്തെ രാജാവായി പരീക്ഷിത്ത് മഹാരാജാവ് വിശ്വം മുഴുവൻ ഭരിച്ചിരുന്നപ്പോൾ അദ്ദേഹം കലിപുരുഷനെ കഠിനമായി ശാസിച്ചതായി പ്രസ്താവിച്ചിട്ടുണ്ട്. അത് നമ്മൾ പഠിച്ചതാണ് അല്ലെ. ഏതാണ്, പരീക്ഷത്തിനെ കുറിച്ച് പഠിച്ചു, പിന്നെ ആരെ കുറിച്ച്, ശുഗ മഹർഷിയെ കുറിച്ച് പഠിച്ചു, വ്യാസദേവൻ എന്തുകൊണ്ട് രചന നടത്തി എന്നൊക്കെ ഒരധ്യായത്തിൽ നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചതാണ്. അപ്പൊ അവിടെ പറഞ്ഞു കലിപുരുഷനെ കഠിനമായി പരീക്ഷത്ത് ശാസിച്ചു എന്ന് അതിൽ പഠിക്കുന്നുണ്ട്. വെളിപ്പെടുത്തപ്പെട്ട ശാസ്ത്രങ്ങളും ജ്യോതിശാസ്ത്രപരമായ ഗണിതവും അനുസരിച്ച് അസ്ട്രോണമി അല്ലെ, അസ്ട്രോണമിയും പിന്നെ ഏതാണ് നമ്മുടെ ഈ ഗ്രന്ഥങ്ങളെല്ലാം പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം അനുസരിച്ച് പിന്നെ വേദങ്ങളും എല്ലാം അനുസരിച്ച് ഉപനിഷത്തൊക്കെ അനുസരിച്ചും അസ്ട്രോണമി അനുസരിച്ചും അതിന്റെ ഗണിതം മാത്തമെറ്റിക്സ് അല്ലെ കണക്കനുസരിച്ചും കലിയുഗം ആരംഭിച്ചിട്ട് 5000 വർഷങ്ങളാകുന്നു. ആകയാൽ 5000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പാണ് ശ്രീമദ് ഭാഗവതം രചിക്കപ്പെട്ടത്. അപ്പൊ പണ്ഡിതന്മാർ അഭിപ്രായ വ്യത്യാസം പറയുന്നെങ്കിലും നമുക്കിവിടെ തെളിവുണ്ട്. 5000 വർഷം മുമ്പ് ഭഗവാൻ പോയതിനു ശേഷവും പരീക്ഷത്തിന്റെ അപ്രത്യക്ഷമാകുന്നതിന് മുമ്പുമായിട്ടാണ് ഇത് രചിക്കപ്പെട്ടത്. അപ്പൊ ഇത്രയും വർഷത്തെ 5000 വർഷത്തെ പ്രാചീനത ഇതിനുണ്ട് എന്നാണ്. ശ്രീമദ് ഭാഗവതത്തിന് മുമ്പ് മഹാഭാരതവും അതാണ് ഭഗവത്ഗീത കഴിഞ്ഞിട്ടല്ലേ ഭാഗവതം വരുന്നത് അല്ലെ. അപ്പൊ ഭഗവത്ഗീത ഏതിലാ വരുന്നത്, മഹാഭാരതത്തിലാണ് അല്ലെ വരുന്നത്. അപ്പം മഹാഭാരതത്തിന് ശേഷമാണ് ഭാഗവത രചന നടത്തിയത് അല്ലെ. അപ്പൊ ശ്രീമദ് ഭാഗവതത്തിന് മുമ്പ് മഹാഭാരതവും മഹാഭാരതത്തിന് മുമ്പ് പുരാണങ്ങൾ രചിക്കപ്പെട്ടു.
അപ്പൊ അതിന്റെ പോകുന്ന അങ്ങനെയാണ്. ഭാഗവതം, അതിനു മുമ്പ് ശ്രീമദ് ഭഗവത്ഗീത വരുന്ന മഹാഭാരതം, അതിനു മുമ്പ് പുരാണങ്ങൾ. വിഭിന്ന വേദസാഹിത്യങ്ങളുടെ രചന കാലഘട്ടത്തെ സംബന്ധിച്ച കണക്കുകൂട്ടലാണ് ഇത്. ഗണിതമാണെന്ന് വെച്ചാൽ കണക്കുകൂട്ടലാണ്. ശ്രീനാരദന്റെ ഉപദേശപ്രകാരം സവിസ്തരം വർണ്ണിക്കുന്നതിന് മുമ്പ് ശ്രീമദ് ഭാഗവതത്തിന്റെ സംക്ഷേപം നൽകപ്പെട്ടിരുന്നു. അപ്പൊ എന്താണ്, നേരത്തെ തന്നെ ബ്രഹ്മാവിന് നൽകിയ, ബ്രഹ്മാവാണ് ആർക്ക് കൊടുത്തത്? നാരദമുനിക്ക് നൽകിയത്. നാരദമുനിയാണ് വ്യാസന് കൊടുത്തത്, അല്ലെ? അപ്പം വ്യാസഭഗവാൻ ശ്രീമദ് ഭാഗവതം ചതുർവേദി ചതുർശ്ലോകി ഭാഗവതമാണ് കൊടുത്തത്, അല്ലെ? വ്യാസദേവനാണ് ഇത്രയും വിസ്തരിച്ച് 18,000 ശ്ലോകങ്ങളാക്കി മാറ്റിയതല്ല. അപ്പം ശ്രീമദ് ഭാഗവതം വ്യാസദേവൻ രചിക്കുന്നതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഇന്നത്തെ നിലയിലാക്കിയത് ആരാണ്? ശ്രീല വ്യാസദേവൻ. അടുത്ത് പറയുന്ന നിവൃത്തി മാർഗം. നിവൃത്തി മാർഗം എന്ന് പറയുമ്പോൾ ആത്മീയമായിട്ട് ഉള്ള പാത, അതിലേക്ക് പോകുന്നതിനുള്ളതാണ്. നമ്മൾ ഭക്തിരസാമൃത സിന്ധുവില് നിവൃത്തി മാർഗവും പ്രവൃത്തി മാർഗത്തെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മറിച്ചോർത്ത് നോക്കുക. അപ്പൊ ആത്മീയമായിട്ടുള്ള മാർഗമാണ് നിവൃത്തി മാർഗം. അത് അതിനായുള്ള ശാസ്ത്രമാണ് ശ്രീമദ് ഭാഗവതം. അപ്പൊ ഭഗവാനോട് അടുക്കണമെങ്കിൽ നമുക്ക് എന്താണ്? ഭാഗവതം വായിക്കണം. അത് ഏത് മാർഗമാണ്? ആത്മീയമായിട്ടുള്ള മാർഗം. പ്രവൃത്തി മാർഗ പന്ഥാവിന് നാരദൻ നിന്ദ്യം എന്ന് വിധിച്ചിരിക്കുന്നു. അതായത് കർമ്മകാണ്ഡവും അങ്ങനെയൊക്കെ ഉള്ളതാണ് പ്രവൃത്തി മാർഗം, കർമ്മകാണ്ഡം. അതിനെ ആര് നിന്ദിച്ചിരിക്കുന്നു? നാരദർ നിന്ദിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ അത് നമ്മൾ കൂടുതൽ ഭൗതികതയിലേക്ക് പോകത്തേ ഉള്ളൂ. പ്രവൃത്തി മാർഗത്തിൽ പോയാൽ ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ടുള്ളതാണ് പ്രവൃത്തി മാർഗം. പിന്നെ ഏതാണ്? നിവൃത്തി മാർഗമാണെങ്കിൽ ആത്മീയമായിട്ടുള്ള നേട്ടത്തിനുള്ളത്. ബദ്ധാത്മാവിന്റെ സ്വാഭാവികമായ ചായ്വ് ആ പന്ഥാവിലേക്കാണ്. ഏത് പന്ഥാവ്? പ്രവൃത്തി മാർഗത്തിലേക്കായിരിക്കും കൂടുതൽ ആളുകളും ചലിക്കുന്നത്. കാരണം എന്താണ്? നമുക്ക് ഇന്ദ്രിയ സുഖമാണ് കൂടുതൽ കാംക്ഷിക്കുന്നത്, മോഹമാണ് നമ്മുടെ, അല്ലെ? അപ്പം സാധാരണ ബദ്ധാത്മാവ് പ്രവൃത്തി മാർഗത്തിൽ പോകും എന്നാണ് ഇവിടെ പറയുന്നത്. മനുഷ്യരുടെ ഭൗതിക രോഗത്തെ ഭേദമാക്കുക അഥവാ ഭൗതിക അസ്തിത്വ യാതനകൾക്ക് പൂർണ്ണ വിരാമം ഇടുക എന്നതാണ് ശ്രീമദ് ഭാഗവതത്തിന്റെ പ്രതിപാദ്യ വിഷയം. അപ്പൊ എന്താണ്? ഇത് നിവൃത്തി മാർഗത്തിനുള്ളതാണ് ശ്രീമദ് ഭാഗവതം, അല്ലെ? നിവൃത്തി മാർഗത്തിനുള്ളതാണ് ശ്രീമദ് ഭാഗവതം. ഭൗതികതയിലേക്ക് നമ്മൾ പോവുകയാണെങ്കിൽ അവർ ഏത് മാർഗത്തിലുള്ളവരായിരിക്കും? പ്രവൃത്തി മാർഗത്തിൽ. രണ്ടും ഇവിടെ തെറ്റിപ്പോവരുത്. ഹരേ കൃഷ്ണ. ശ്ലോകം വായിച്ചിട്ട് നമുക്ക് പോകാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 9. ശൗനക ഉവാച സർവൈ നിവർത്തി നിരത സർവത്രോപേക്ഷകോ. കാണുന്നില്ല മാതാജി. ഇപ്പൊ കാണാം. ഹരേ കൃഷ്ണ. താഴെ കിടന്നുകൊണ്ടാണ്. ശൗനക ഉവാച സവൈ നിവർത്തി നിരത സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതി മേധാം ആത്മാ ആരാമ സമഭ്യസത്. ആത്മാ ആരാമ ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ആത്മാ ആരാമ. ആത്മാരാമന്മാർ നമ്മൾ പറയത്തില്ലേ? അതാണ് ആത്മാ ആരാമ സമഭ്യസത്. സവൈ നിവർത്തി നിരത സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതീം ഏതാം ആത്മാ ആരാമ സമഭ്യസത്. അല്ലെങ്കിൽ ഒരാൾ വായിച്ചോളൂ. ഇത് മിനിറ്റ് മതിയല്ല. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഓം നമോ ഭഗവതേ വാസുദേവായ. ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതീമേതാം ആത്മാ രാമ സമഭ്യസത്. ഹരേ കൃഷ്ണ മാതാജി. നിവൃത്തി നിരത സർവത്രോ അപേക്ഷകോ മുനിഃ ഉപേക്ഷകോ മുനിഃ കസ്യ വാ ബൃഹതീം ഏതാം ആത്മാ ആരാമ സമഭ്യസത്. ഹരേ കൃഷ്ണ. നമുക്ക് നിർത്താവിടെ. ഹരേ കൃഷ്ണ. ക്ലാസ് ഉണ്ടാർക്കെങ്കിലും മഞ്ജകൽപതരൂപശ്ചാകൃപാസിന്ധുഭേദ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ.
अनंतकोटि वैष्णव भक्त वृंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। ग्रंथराज श्रीमद् भागवतम की जय।